ഒരു വിധി വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ? ഭാര്യയ്ക്ക് അവിഹിത ബന്ധത്തിൽ ഒരു കുട്ടി ഉണ്ടായാൽ കുട്ടിയുടെ ലീഗൽ ഫാദർ അഥവാ പിതൃത്വം ഇനി മുതൽ ഭർത്താവിനാണ്. അതായത് കള്ളക്കാമുകനാണ് കുട്ടിയുടെ അച്ഛനെങ്കിലും നിയമപരമായി നിങ്ങൾ വിവാഹമോചനം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഭാര്യ ഭർത്താവ് നിങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് അവിഹിതത്തിലുണ്ടാകുന്ന കുട്ടിയുടെ അച്ഛൻ ലീഗൽ ഫാദർ ഇനി മുതൽ ഭർത്താവായിരിക്കും എന്നാണ് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ നമ്മുടെ പറമ്പില് നമ്മള് വെള്ളവും വളവും കൊടുത്തുണ്ടാക്കിയ ഒരു വാഴ കൊലച്ചപ്പോ വാഴക്കൊല കള്ളം വന്നിട്ട് വെട്ടും ചെയ്ത് പോരാത്തതിനെ അത് തിന്നിട്ട് വന്നിട്ട് നമ്മളെ പറമ്പിൽ തൂറിയും വെച്ച് ആ തീട്ടം നമ്മൾ കോരും വേണം, കള്ളന്റെ കുണ്ടിയും കഴുകി കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ ആയാലും ശരിക്കുള്ളതാണ് അങ്ങനത്തെ നിയമമൊക്കെ ഒന്നാ ശരി.